ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു A to Z Art. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഈ കരാഹി ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ചിക്കൻ എന്ന് പറയുന്നത് നല്ല തിക്ക് ഗ്രേവി ഉള്ള ഒരു ചിക്കൻ കറിയാണ്. ഇതിന് നമ്മൾ ഒണിയൻസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. നമ്മൾ മലയാളികൾ സവാള ഇല്ലാതെ ഒരു കറി ഉണ്ടാക്കത്തില്ല അല്ലേ? പക്ഷെ അതൊന്നുമില്ലാതെ നല്ല അടിപൊളി ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴേക്കും ആദ്യം കാണുമ്പോൾ വലിയ ഇഷ്ടപ്പെടത്തില്ല, കാരണം മസാലയൊന്നും ഇല്ലാതെ ഒരു വേവിക്കലാണ്. എന്തായാലും എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പാൻ നന്നായി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ പാത്രത്തിലിട്ട് ഇളക്കുക. അതിനുശേഷം ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നവരെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ഒരു ചിക്കൻ കറി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ല. അതുകൊണ്ട് എത്ര പേർക്ക് ഇത് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടപ്പെടുമെന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ അവസാനം വരെ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഒരു റെസിപ്പി കിട്ടും. അതിനുശേഷം 3 തക്കാളി അതേപടി എടുത്തിടുക. 5 വരെ ഇടാം കേട്ടോ. കൊറിയാണ്ടർ വേണമെങ്കിൽ ഒരു പിടി ഇപ്പോൾ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൊറിയാണ്ടർ അവസാനം ഇട്ടാലും മതി. ഞാൻ കൊറിയാണ്ടർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെ ഒരു പിടി ഇട്ടെന്നേ ഉള്ളൂ. ഇനിയും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഈ തക്കാളിയും ചിക്കനും കൂടെ ഒന്ന് വെന്തു. അപ്പോൾ അതിൻ്റെ തോട് നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ചിലർ കൈ വെച്ച് റിമൂവ് ചെയ്യും, കൈക്ക് പൊള്ളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം തക്കാളിയൊക്കെ നല്ല വെന്ത് ഒരു സ്ക്വീസി പരുവം എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഉടച്ച് ആ ചിക്കനോട് ചേർത്ത് അങ്ങ് വേവിക്കുക. ഏകദേശം ഇത് 20 to 30 മിനിറ്റ്സോളം ഞാനിത് വേവിച്ചിട്ടാണ് ഇങ്ങനെ ഒരു രൂപത്തിലെത്തുന്നത്. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടിയും കൊറിയാണ്ടർ പൗഡറും കുരുമുളക് പൊടിയും മഞ്ഞൾ പൗഡറും പുറമെ ക്യുമിൻ സീഡ്സും ഇട്ട് ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നോക്കിയേ, നമ്മുടെ ചിക്കൻ കറിയുടെ ലുക്കേ മാറി. ലുക്ക് മാത്രമല്ല, ടേസ്റ്റും അടിപൊളിയായി വരുന്നതേ ഉള്ളൂ. ഇനിയും ഇൻഗ്രീഡിയൻസ് ഉണ്ട്. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇനിയാണ് ഇതിലെ ഒരു ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഫെനുഗ്രീക്ക് ഡ്രൈ ലീവ്സ്. ഇത് ടോട്ടൽ ആ ചിക്കൻ കറിയുടെ ഫ്ലേവറെ ചേഞ്ച് ചെയ്യും. നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന നമ്മുടെ എല്ലാ ചിക്കൻ കറിയിൽ നിന്നും വ്യത്യാസമാണ് ഈ ഒരു ഫ്ലേവർ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി കിട്ടും. അപ്പോൾ അതിനുശേഷം ബട്ടറും ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ബട്ടർ ഓപ്ഷണലാണ്, പക്ഷേ എന്തെങ്കിലും ഒരു പാർട്ടിയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ബട്ടർ കൂടെ ആഡ് ചെയ്താൽ എക്സ്ട്രാ ടേസ്റ്റ് ആ ചിക്കൻ കറിക്ക് ലഭിക്കും. അപ്പം നിങ്ങൾക്കറിയാം, നല്ല തിക്ക് ഗ്രേവിയാണ്. ഈ പാത്രത്തിൽ നോക്കുമ്പോൾ തന്നെ അറിയാം. അത് നന്നായിട്ട് തിളച്ച ചിക്കനിലോട്ട് ആ ഗ്രേവിയെല്ലാം അതിൻ്റെ സത്ത് ഇറങ്ങണം. അപ്പോൾ ഇത് നല്ല സ്പൈസി ചിക്കൻ കറിയാണ്. ഒരു നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്യാവശ്യം അതിൻ്റെ ഗ്രേവി എല്ലാം കുറുകി നന്നായിട്ട് ചിക്കനിലെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലുള്ള ചിക്കനാണ് ഇത് ഏറ്റവും ബെസ്റ്റ്. ബിക്കോസ് എല്ലിൻ്റെയും കൂടെ ആ സത്തിറങ്ങി നന്നായിട്ട് ആ ചിക്കൻ വഴറ്റിയെടുക്കുക. ഇച്ചിരി സമയം എടുക്കുന്ന ചിക്കൻ കറിയാണ് സാധാരണ ചിക്കൻ കറിയേക്കാളും. പക്ഷേ ഡെഫിനറ്റ്ലി ഇറ്റ്സ് വർത്ത് ഇറ്റ്. നിങ്ങൾക്കത് കഴിച്ച് നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ട്രൈ ചെയ്ത ഒരു റെസിപ്പിയാണ് ഇത്. ഞാൻ പണ്ട് മുതലേ ട്രൈ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു നല്ല ചിക്കൻ കറി ആയതുകൊണ്ട് ഐ വാണ്ടഡ് ടു ഷെയർ വിത്ത് യു ഓൾ. അപ്പോൾ ഈ ചിക്കൻ നന്നായി വഴറ്റി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ പുതിയ റെസിപ്പീസ് ഒന്നും ട്രൈ ചെയ്യത്തില്ല. പഴയ നമ്മുടെ സെയിം ചിക്കൻ കറിയും സെയിം കറികളാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഉള്ളവർ ട്രൈ ചെയ്തിട്ട് അവരോട് പറയുകയാണെങ്കിൽ ദേ വിൽ ട്രൈ. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഇത് മിസ് ചെയ്യാൻ പറ്റാത്തൊരു റെസിപ്പിയാണ്.
ആ ഒരു 30 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഈ ഗ്രേവി എല്ലാം കൂടെ ചേർന്ന് പിടിക്കാൻ ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഗ്രേവി എക്സ്ട്രാ വേണ്ടവർ നേരത്തെ പറഞ്ഞ പോലെ തക്കാളി ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ജിഞ്ചർ ഇങ്ങനെ ജൂലിയൻസ് പോലെ കട്ട് ചെയ്തിട്ട് ഇടുക, ഗാർണിഷ് ചെയ്യാൻ ഇടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചില്ലീസും ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഹാൻഡ് ഫുൾ ഓഫ് കൊറിയാണ്ടർ ലീവ്സ്, ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് അതിലോട്ട് ചേർത്ത് പിടിപ്പിക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ്സും കൂടെ വെയിറ്റ് ചെയ്യുക. ആ 3 മിനിറ്റ്സും കൂടെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ആ ടോട്ടൽ ഫ്ലേവർ ആ ചിക്കനിലോട്ട് ഇറങ്ങും. അപ്പം നമുക്ക് നല്ല ഫെനുഗ്രീക്കിൻ്റെയും കൊറിയാണ്ടറിൻ്റെയും ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും എല്ലാ സ്പൈസിൻ്റെയും കൂടെ ചേർന്ന ഒരു ചിക്കൻ വിഭവം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ സവാള ആഡ് ചെയ്തിട്ടില്ല, എന്നിട്ടും നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ഈ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതൊരു 2-3 മിനിറ്റ്സും കൂടെ ഒന്ന് നന്നായിട്ട് ആ മസാലയും കൂടെ പിടിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും ഇതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. പ്ലീസ് ട്രൈ ഇറ്റ് ആൻഡ് ലെറ്റ് മീ നോ. ഇനി ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാത്തവരൊന്ന് പ്രസ് ചെയ്തേ. ആൻഡ് പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. താങ്ക് യു ഫോർ വാച്ചിങ്.